ഹായ് ഫ്രണ്ട്സ്, ദീപാവലി ഇവന്റ് ആണ് വരാൻ പോകുന്നത്. ഇത്തവണത്തെ ദീപാവലി ഇവന്റിൽ നമുക്ക് എന്തൊക്കെ റിവാർഡ്സ് ആയിരിക്കും ലഭിക്കുക? ഫ്രീ ആയിട്ട് ഇമോട്ട് ലഭിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ബണ്ടിൽ ലഭിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഗണ്ണിന്റെ സ്കിന്ന് തുടങ്ങിയ ലെജൻഡറി റിവാർഡ്സ് ലഭിക്കാൻ പോകുന്ന ഒരു ഇവന്റ് ആയിരിക്കും നമ്മുടെ ദീപാവലി ഇവന്റ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ദീപാവലി ഇവന്റിൽ ലഭിക്കാൻ പോകുന്ന എല്ലാ റിവാർഡ്സിനെയും കുറിച്ച് നോക്കാം. ഇതോടൊപ്പം നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന അപ്ഡേറ്റുകളെ കുറിച്ചും ഇവന്റുകളെ കുറിച്ചും നമുക്ക് നോക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഗെയിമിലേക്ക് ആണെങ്കിൽ റെഡിയും കൂടെ വരുന്നുണ്ട്. നമ്മുടെ ഫ്രീ ഫയർ ബാൻ ആയതിനു ശേഷം ഒരു ഒഫീഷ്യൽ ടൂർണമെന്റ് പോലും ഇവിടെ കാണാൻ സാധിച്ചിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഗെയിമിൽ ടൂർണമെന്റ് നടക്കുമ്പോൾ നമുക്ക് റെഡിയും കൂടെ ലഭിക്കാറുണ്ട്. ബട്ട് കുറച്ച് നാളുകളായി ടൂർണമെന്റ് നടന്നില്ല, നമുക്ക് റെഡിയും കൂടെ ലഭിച്ചില്ല. ഇപ്പോഴാണെങ്കിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. OB36 അപ്ഡേറ്റിന്റെ ഫയലില്ലേ, അവിടെ നമുക്ക് കുറച്ച് ഐറ്റംസ് കാണാൻ സാധിക്കും. നമുക്കിവിടെ കാണാൻ സാധിക്കും ഫ്രീ ഫയർ പ്രോ ലീഗിന്റെയും ഫ്രീ ഫയർ ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പിന്റെയും ഫയലുകൾ. ഇപ്പോൾ ക്ലിയർ ആയിരിക്കുകയാണ്, നമ്മുടെ ഇന്ത്യയിലേക്ക് വീണ്ടും നമുക്ക് ഇ സ്പോർട്സ് ആരംഭിക്കുകയാണ്, ടൂർണമെന്റുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ടായിരിക്കും നമുക്ക് ഈ ഒരു FFPL FFIC നമുക്ക് ഫയലുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലേക്കാണെങ്കിൽ ടൂർണമെന്റുകളും ഇ സ്പോർട്സുമായിട്ട് ഫ്രീ ഫയർ വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ നമുക്കിനി റെഗുലർ ടൂർണമെന്റുകൾ കാണാൻ സാധിക്കും. ടൂർണമെന്റുകളൊക്കെ തിരിച്ചു വരട്ടെ, വളരെ നല്ലൊരു കാര്യം. നമ്മൾ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന പുതിയ ടൂർണമെന്റുകളുടെ ഫ്രീ ഫയർ പ്രോ ലീഗിന്റെയും ഫ്രീ ഫയർ ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പിന്റെയും ഫയലുകൾ കണ്ടു, ബാനറും അവതാരം കണ്ടു. നമുക്ക് ഫ്രീ ഫയർ പ്രോ ലീഗും ഫ്രീ ഫയർ ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പും രണ്ട് ടൂർണമെന്റുകളാണ് വരാൻ പോകുന്നത്. നമുക്ക് കൺഫേം ആയിരിക്കുകയാണ്, നമുക്ക് വരാൻ പോകുന്ന ഒക്ടോബർ മാസം അല്ലെങ്കിൽ നമുക്ക് നവംബർ മാസം നമുക്ക് ഫ്രീ ഫയർ പ്രോ ലീഗ് അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ഫയർ ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയ രണ്ട് ടൂർണമെന്റുകൾ കാണാൻ സാധിക്കും. ഫ്രീ ഫയർ പ്രോ ലീഗ്, ഫ്രീ ഫയർ ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പ്, എന്തായാലും ആ ടൂർണമെന്റുകളൊക്കെ വരാൻ നേരം നമുക്ക് ഒരു ഗ്രാൻഡ് ഫൈനൽ നടക്കുന്നതായിരിക്കും. ആ ഒരു ഫൈനലിനെ കുറിച്ച് മൈൽസ്റ്റോൺ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആ മൈൽസ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലഭിക്കാൻ പോകുന്നത് നല്ല മാസ് റിവാർഡ്സ് ആയിരിക്കും, റെഡിയും കൂടെ ആയിരിക്കും. നമ്മൾ ഇവിടെ കാണുന്നത് പണ്ടേ നമ്മുടെ ഫ്രീ ഫയറിൽ വന്നിട്ടുള്ള ടൂർണമെന്റുകളുടെ പോസ്റ്റർ ആണ്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് വരാൻ പോകുന്ന പുതിയ ടൂർണമെന്റുകൾ കാണാൻ സാധിക്കുക. എന്തൊക്കെ റിവാർഡ്സ് നമുക്ക് ലഭിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെ റിവാർഡ്സ് ലഭിക്കുമെന്നും പിന്നെ അത് മാത്രമല്ല നമുക്ക് റെഡിയും കൂടെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ പറയുന്നതായിരിക്കും. നമ്മുടെ ഗെയിമിലേക്ക് ദീപാവലി ഈവന്റ് ആരംഭിക്കുന്നുണ്ട്. ദീപാവലി ഈവന്റ് സ്റ്റാർട്ട് ആവുന്നത് ഒക്ടോബർ 15 ഒക്ടോബർ 15 മുതൽ ഒക്ടോബർ 30 വരെ ദീപാവലി ഈവന്റ് കാണാൻ സാധിക്കും. ഒക്ടോബർ 24 ദീപാവലി ഈവന്റിന്റെ പീക്ക് ഡേ. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 15 മുതൽ ഒക്ടോബർ 30 വരെ നമുക്ക് ഒരുപാട് ഫ്രീ റിവാർഡ്സ് ലഭിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ഗെയിമിൽ ഒരുപാട് ചേഞ്ചസും വരും. നമ്മുടെ പ്ലെയിനിന്റെ സ്കിന്നിന്റെ കളർ മാറിയിട്ട് നമ്മൾ ഇപ്പോൾ കാണുന്ന രീതിയിലാവും. നമുക്ക് കാണാം പ്ലെയിനിന്റെ മുകളിൽ ലൈറ്റ് ഫെസ്റ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ദീപാവലി ഈവന്റിന്റെ തീം ഇങ്ങനെയായിരിക്കും, ലൈറ്റ് ഫെസ്റ്റ് എന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു തീമിലായിരിക്കും നമുക്ക് നമ്മുടെ എയർ ഡ്രോപ്പിന്റെ സ്കിന്നും കാണാൻ സാധിക്കുക. ഇതാണ് എയർ ഡ്രോപ്പ്. അപ്പോൾ എയർ ഡ്രോപ്പിന്റെ തീം നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെയായിരിക്കും. നമുക്ക് ഇവിടെ ലൈറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ എയർ ഡ്രോപ്പിന്റെ ടോപ്പിനും താഴെയും നമുക്ക് രംഗോലിയുടെ പാറ്റേണും കാണാൻ സാധിക്കും. ഈ ഒരു ദീപാവലി ഈവന്റിൽ നമുക്ക് മറ്റൊരു ഡ്രോപ്പും കാണാൻ സാധിക്കും. ഈ ഒരു ഡ്രോപ്പിന്റെ സ്കിന്ന് നമുക്ക് കാണാൻ കഴിയും, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രോപ്പിന്റെ സ്കിന്നാണ്, വളരെ നല്ലൊരു ഡ്രോപ്പിന്റെ സ്കിന്ന്. നിങ്ങൾക്ക് ഇപ്രാവശ്യത്തെ ദീപാവലി ഈവന്റ് ഇഷ്ടപ്പെടും. നമുക്ക് ബാക്കിയുള്ള റിവാർഡ്സ് നോക്കാം. നിങ്ങൾ മാക്സിമം ഈ വീഡിയോക്ക് മാക്സിമം ലൈക്കൊക്കെ നൽകിയിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് നൽകുക. നമുക്കൊരു 4000 ലൈക്ക് വേണം. ഈ ദീപാവലി ഈവന്റിൽ നമുക്ക് ഈ റോക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോക്കൺ കാണാൻ സാധിക്കും. ഈ ഒരു ടോക്കൺ മാത്രമല്ല നമുക്ക് മറ്റൊരു ഫയർ വർക്ക് ടോക്കണും കാണാം. ഇതാണ് ദീപാവലി ഈവന്റിലെ ഫയർ വർക്ക് ടോക്കൺ. ഇത് മാത്രമല്ല നമുക്ക് മറ്റൊരു ടോക്കണും കാണാം, ഗോൾഡൻ ടൈഗർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ടോക്കണും കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ 3 ടോക്കൺസ് കണ്ടു. ഈ 3 ടോക്കൺസ് ആയിരിക്കും നമുക്ക് ദീപാവലി ഈവനിൽ കാണാൻ സാധിക്കുക, നമുക്ക് ലഭിക്കുക. ഈ ടോക്കൺസ് ഒക്കെ കൊടുത്തിട്ടായിരിക്കും നമുക്ക് ദീപാവലി ഈവനിൽ റിവാർഡ്സ് ഒക്കെ എടുക്കാൻ സാധിക്കുക. എന്തൊക്കെ റിവാർഡ്സ് ആണ് നമുക്ക് ടോക്കൺസ് ഉപയോഗിച്ച് എടുക്കാൻ സാധിക്കുക? നമുക്കൊരു ബണ്ടിൽ ലഭിക്കുന്നുണ്ട്, അതായത് മാസ്ക്ഡ് കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബണ്ടിൽ നമുക്ക് കാണാം. നമുക്ക് ടോക്കൺസ് ഉപയോഗിച്ച് നമുക്ക് ലഭിക്കാൻ പോകുന്ന റിവാർഡ്സ് ഇതാണ്. ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്താൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന ബണ്ടിലാണ്. മറ്റൊരു ബണ്ടിലും വരുന്നുണ്ട്, ഫ്ലോറൽ ഫോർച്യൂൺ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ബണ്ടിലും വരുന്നുണ്ട്. ഈ ഒരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും ടോക്കൺ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തിട്ട്. അങ്ങനെ ദീപാവലി ഈവനിൽ നമുക്ക് 2 ബണ്ടിലുകൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് ടോക്കൺ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തിട്ട്. ഇതിന്റെ കൂടെ ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഗോൾഡൻ ടൈഗർ ബാക്ക് പാക്ക്, റെഡ് ഗിറ്റാർ ബാക്ക് പാക്ക്, പിന്നെ ഗോൾഡൻ ടൈഗർ ലൂട്ട് ബോക്സ് ലഭിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഫുൾ റെഡ് ലൂട്ട് ബോക്സ് ലഭിക്കുന്നുണ്ട്. നമുക്ക് 2 ബാഗിന്റെ സ്കിന്നും 2 ലൂട്ട് ബോക്സും ലഭിക്കുന്നുണ്ട് ടോക്കൺ ഒക്കെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തിട്ട്. ഇത് മാത്രമല്ല നമുക്ക് മറ്റുള്ള കുറെ റിവാർഡ്സ് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് ഗോൾഡൻ ടൈഗറിന്റെ പാൻ ലഭിക്കും. പിന്നെ നമുക്ക് ഡിസേർട്ട് ഡാഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നൈഫിന്റെ സ്കിന്ന് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഫെസ്റ്റിവിറ്റീസ് ഗ്രാനേറ്റിന്റെ സ്കിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട് ടോക്കൺ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്തിട്ട്. നമുക്ക് മുകളിലാണെങ്കിൽ ക്ലോവ്സ് ഓഫ് ഫ്യൂറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിസിന്റെ സ്കിന്നും കാണാം. വരുന്ന ദീപാവലി ഈവന്റിൽ നമുക്ക് ഈ ഫിസിന്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. ഒരു 60% ചാൻസ് ഉള്ളൂ. നമുക്ക് ഫിസിന്റെ സ്കിന്ന് നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടില്ല. എന്തായാലും നമ്മളിവിടെ കാണുന്ന ഗോൾഡൻ ടൈഗറിന്റെ മോൺസ്റ്റർ ട്രക്കിന്റെ സ്കിന്ന് ലഭിക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. പിന്നെ നമുക്ക് അത് മാത്രമല്ല നമുക്ക് റെഡ് പ്ലാങ്ക് സർഫ് ബോർഡ് ലഭിക്കുന്നുണ്ട്.
ഈ രണ്ട് സ്കിന്നും നമുക്ക് ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും, ക്ലെയിം ചെയ്യാം. നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഗ്ലൂ വാളിന്റെ സ്കിൻ ആണ്. നമുക്ക് ഇവിടെ ഫുൾ റെഡ് ഗ്ലൂ വാളിന്റെ സ്കിന്ന് കാണാം. ഈ ഒരു ഫുൾ റെഡ് ഗ്ലൂ വാളിന്റെ സ്കിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയേക്കാം അടുത്ത ദീപാവലി ഇവന്റിൽ. ഗോൾഡൻ ടൈഗർ ഗ്ലൂ വാളിന്റെ സ്കിന്നെ നമുക്ക് വലതുഭാഗത്ത് കാണുന്നത് നമുക്ക് ടോപ്പ് അപ്പ് ഇവന്റിൽ കാണാൻ സാധിച്ചേക്കാം. നമുക്ക് ദീപാവലി ഇവന്റിൽ നമുക്ക് ഡയമണ്ടും കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന ഒരു ഗ്ലൂ വാളിന്റെ സ്കിൻ ആയിരിക്കാം നമ്മൾ നേരത്തെ കണ്ട ഗോൾഡൻ, അതായത് വലതുഭാഗത്ത് കണ്ട ഗ്ലൂ വാളിന്റെ സ്കിൻ. പാട്ടൊക്കെ പാടിയിട്ട് റാപ്പടിക്കുന്ന ഒരു ഇമോട്ട് കാണാം നമുക്ക് ഇവിടെ. ഈ ഇമോട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് അടുത്ത ദീപാവലി ഇവന്റിൽ. കഴിഞ്ഞ വർഷം നമ്മുടെ ഗെയിമിൽ വളരെ നല്ലൊരു ഇവന്റ് വന്നിട്ടുണ്ടായിരുന്നു, ലൈറ്റ് അപ്പ് ബെർമുഡ എന്ന ഇവന്റ് ആയിരുന്നു വന്നത്. ആ ഒരു ഇവന്റിൽ നമുക്ക് വളരെ മാസായിട്ടുള്ള ലെജൻഡറി ആയിട്ടുള്ള ഗണ്ട സ്കിൻ ലഭിച്ചു. അതോടൊപ്പം നമുക്ക് ഒ പി ആയിട്ടുള്ള ഇമോട്ട് ലഭിച്ചു. നമുക്ക് ഇതെല്ലാം ലഭിച്ചത് ഫ്രീ ആയിട്ടായിരുന്നു. സോ ഇതുപോലെ നമ്മുടെ ഗെയിമിലേക്ക് ഇങ്ങനെയുള്ളൊരു ഇവന്റ് വരാനൊക്കെ സാധ്യതയുണ്ട്. ഇത്തവണയും നമുക്ക് ലെജൻഡറി ആയിട്ടുള്ള ഗണ്ട സ്കിന്ന്, പിന്നെ നമുക്ക് ഇമോട്ട്, നമ്മൾ നേരത്തെ കണ്ട മാജിക് ക്യൂബ് ഇതൊക്കെ ലഭിക്കുന്നുണ്ട്. ബട്ട് ലൈറ്റ് അപ്പ് ബർമുഡ എന്ന ഇവന്റ് നമുക്ക് ഇപ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഏത് ലെജൻഡറി ഗണ്ട സ്കിന്ന് ഏത് ഇമോട്ട് ലഭിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടില്ല. നമുക്ക് എന്തായാലും 100% കൺഫേം ആയിട്ടില്ല എന്തൊക്കെ റിവാർഡ്സ് ലഭിക്കുമെന്നുള്ളൊരു കാര്യം. നമുക്ക് എന്തായാലും ഒ ബി 36 അപ്ഡേഷൻ വരുന്നുണ്ട് അടുത്ത് തന്നെ. ആ ഒരു അപ്ഡേഷൻ കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിന്റെ ഫയലിലോട്ട് ഒരുപാട് ഇൻഫർമേഷൻ ഒക്കെ നമ്മുടെ ഫ്രീ ഫയർ ആഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു ഇൻഫർമേഷനിലൂടെ നമുക്ക് ലൈറ്റ് അപ്പ് ബെർമുഡയിൽ ലഭിക്കാൻ പോകുന്ന റിവാർഡ്സിനെ കുറിച്ച് നമുക്ക് അറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ലൈറ്റ് അപ്പ് ബെർമുഡയിൽ ലഭിക്കാൻ പോകുന്ന റിവാർഡ്സിനെ കുറിച്ച് അറിഞ്ഞാൽ ഞാൻ ഉടനെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ദീപാവലി ഇവനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഫ്രീ ഫയറിൽ വരാൻ പോകുന്ന പുതിയ അപ്ഡേറ്റുകൾ, റിവാർഡ്സുകൾ, റെഡീം കോഡുകൾ, ഇവന്റുകൾ എല്ലാം പെട്ടെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ അമർത്തിയേക്ക്. അപ്പോൾ ഇതിനേക്കാൾ മികച്ച ഒരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ്.